हरे कृष्णा माताजी, प्रणामम। हरे कृष्ण माताजी। हरे कृष्ण माताजी, प्रणामम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് മൂന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കാണ്. ഏത് യോഗാണ്? മൂന്നാമത്തെ ജ്ഞാനയോഗം അല്ലെ? ജ്ഞാനയോഗം പഠിക്കുമ്പോ നമുക്ക് എന്ത് വേണം? കുറച്ച് ബുദ്ധി വേണം അല്ലെ? അതല്ലേ വേണ്ടത്? ഭഗവാനെ കുറിച്ച് കുറെ കാര്യങ്ങൾ അറിയാം, അങ്ങനെ പറയാം. ജ്ഞാനയോഗത്തിന്റെ പ്രോബ്ലം നമുക്ക് കുറച്ചും കൂടി നമ്മൾ ചിന്തിക്കണം എന്ന് പറയും. ബുദ്ധി വേണം എന്ന് പറയും നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നോക്കാം, നമുക്ക് മനസ്സിലാക്കാൻ എത്രയൊക്കെ സാധിക്കും എന്നുള്ളത്. ഭഗവാൻ അത്ര സിമ്പിൾ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ. ഇന്നലെ നമ്മൾ 12ാമത്തെ അധ്യായം ഭക്തിയോഗം കണ്ടു. നല്ലൊരു അധ്യായമായിരുന്നു. ഭക്തിയോഗത്തില് എങ്ങനെയൊക്കെയാണ് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് 5 കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ? എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്ന് പറഞ്ഞു, ഭഗവാനില് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? ആ ബുദ്ധിയെ കുറിച്ച് തന്നെയാണ് ഇന്ന് ഭാഗവതത്തിലും പറഞ്ഞത് അല്ലെ? പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ എന്ത് പറഞ്ഞു? നമുക്ക് സ്വയം ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? നമ്മള് ആ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് അത് നമ്മൾ വളർത്തിയെടുക്കുക. അതായത് ഒരു ഗുരുവിന്റെ സഹായത്തോടെ നമ്മളത് വളർത്തിയെടുത്തു കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അതും സാധിക്കുന്നില്ലെങ്കിൽ നമ്മളോട് എന്ത് പറഞ്ഞു? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. അതും പറ്റുന്നില്ലെങ്കിൽ, അതായത് ഭക്തിയിലൂടെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? കർമ്മത്തിന്റെ ഫലം സമർപ്പിക്കാനായിട്ട് ഭഗവാൻ പറഞ്ഞത് അല്ലെ? അതായത് സേവനങ്ങൾ ചെയ്തുകൊണ്ട്, രാജ്യസേവനം, സാമൂഹ്യ സേവനം പോലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാന് ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. ഇനി അതും പറ്റുന്നില്ലെങ്കിൽ എന്ത് വേണം? ജ്ഞാനത്തിലൂടെ പിന്നെന്താണ് പറഞ്ഞത്? ജ്ഞാനത്തിലൂടെ നമുക്ക് എന്ത് വേണം? ധ്യാനത്തിലൂടെ, പരമാത്മാവ് സാക്ഷാത്കാരത്തിലൂടെ അങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അങ്ങനെ 5 കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനുള്ള അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഒന്നാമത്തത്. അങ്ങനെ അതിൻ്റെ അത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എന്ന് പറയുന്നത് എന്നുള്ളതിന്റെ കുറെ കാര്യങ്ങൾ പിന്നെ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ? ഒരു ഭക്തൻ എന്താണ് പറഞ്ഞ? മാത്സര്യ ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. മാനം വന്നാലും അപമാനം വന്നാലും, പിന്നെന്താണ് ശീതം വന്നാലും ഉഷ്ണം വന്നാലും സുഖം വന്നാലും ദുഃഖം വന്നാലും ശത്രുക്കളോട് മിത്രങ്ങളോട് സമഭാവനയോടെ എല്ലാറ്റിനും ഒരുപോലെ കാണാൻ സാധിക്കുക. പിന്നെന്താണ്? മറ്റുള്ളവർക്ക് ദ്രോഹങ്ങൾ ഉണ്ടാക്കാത്ത, നമ്മുടെ സംസാരം കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകളില്ലാത്ത, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു അല്ലെ? അങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള 2 കാര്യങ്ങളാണ് നമ്മളെ മെയിൻ ആയിട്ട്. പിന്നെ ഭഗവാൻ പറഞ്ഞു ലാസ്റ്റ് ഈ ഭക്തിയുടെ സേവനം പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും നാശമില്ലാത്തതാണെന്ന് പറഞ്ഞു അല്ലെ? ഒരിക്കലും നശിക്കാത്തതാണെന്ന് പറഞ്ഞു. ഭക്തിയുടെ സേവനത്തിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അതിങ്ങനെ ശരീരം നശിക്കുന്നു, ആത്മാവ് നശിക്കുന്നില്ല. അപ്പൊ ആത്മാവ് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ സേവനം, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളത് അടുത്ത ജന്മത്തിൽ അടുത്തൊരു ശരീരം നമ്മൾ സ്വീകരിക്കുമ്പോഴും ഈ ആത്മാവ് അതെന്ത് ചെയ്യും? കണ്ടിന്യൂ ചെയ്തു. ഇപ്പൊ നമ്മൾ 12ാമത്തെ അധ്യായം വരെ പഠിച്ചു. ശരീരം മാറിപ്പോയി, ആത്മാവ് അടുത്ത ശരീരം എടുത്തു കഴിഞ്ഞാൽ 13ാമത്തെ അധ്യായം തൊട്ട് ആര് നോക്കും? ആത്മാവ് നോക്കും. അത്രേ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ എത്രത്തോളം നമ്മൾ ചെയ്യുന്നോ അവിടെ തൊട്ടാണ് പിന്നെ വരുന്നതെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. ഇനി അധ്യായം 13, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. 13ാമത്തെ അധ്യായം. എന്താണ് പ്രകൃതി, എന്താണ് പുരുഷൻ, എന്താണ് ക്ഷേത്രജ്ഞൻ? ഇതാണ് നമ്മുടെ 13ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഇത് ഓരോ അധ്യായങ്ങളായിട്ട് തന്നെയാണ് കൊടുക്കുന്നതൊക്കെ. അധ്യായം 13, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ,
പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെല്ലാം കുറിച്ച് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എന്തിനെ കുറിച്ചൊക്കെ അറിയണം എന്ന് പറയുന്ന അർജുനൻ പ്രകൃതിയെ കുറിച്ച് അറിയണം, പുരുഷനെ കുറിച്ച് അറിയണം, ക്ഷേത്രത്തെ കുറിച്ച് അറിയണം, ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയണം, ജ്ഞാനം അതിനെ കുറിച്ച് അറിയണം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്തോ അതിനെ കുറിച്ച് അറിയണം. ഇത്തരം കാര്യങ്ങൾ അറിയാൻ ആരാഗ്രഹം പ്രകടിപ്പിക്കാണ്? അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കാണ്. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതത്യോ വേത്തിതം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയുന്നു, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഭഗവാനോട് അർജുനൻ ചോദിക്കാണ്, എന്തിനെ കുറിച്ചൊക്കെ അറിയണം എന്നാണ് അർജുനൻ പറഞ്ഞത്? പ്രകൃതിയെ അറിയണം, പുരുഷനെ അറിയണം, ക്ഷേത്രത്തെ അറിയണം, ക്ഷേത്രജ്ഞനെ അറിയണം, ജ്ഞാനത്തെ കുറിച്ചറിയണം, ഈ ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്തോ അതിനെ കുറിച്ചെല്ലാം അറിയാനാണ് അർജുനൻ ആഗ്രഹം പറഞ്ഞത്. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഈ ശരീരത്തെയാണ് എന്ത് പറയണത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ശരീരത്തിന് പുതിയൊരു പേര് നമ്മൾ പഠിക്കുകയാണ് ഇവിടെ. എന്താണ്? ക്ഷേത്രം. ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവന് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പോ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്, ഈ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവന് എന്ത് പറയുന്നു? ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്, അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. അപ്പോൾ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു, ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. ഭക്തനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ ഈ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഈ ആത്മാവിന്റെ കർമ്മവേദി. ഈ ആത്മാവിന് പ്രവർത്തിക്കാനായിട്ടൊരു സ്ഥലം വേണം. ആ കർമ്മവേദിയാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. ഭക്ത ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു, ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഭക്ത ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കാണ് ചെയ്യുന്നത്. ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾക്ക് എന്ത് ലഭിക്കും? ഒരു കർമ്മവേദി, പ്രവർത്തിക്കാനൊരു വേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലത്തെ നമുക്ക് എന്ത് പറയാം? ശരീരം എന്ന് പറയാം. അപ്പോൾ ഇവിടെ 3 കാര്യങ്ങൾ പറഞ്ഞു. ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു, ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. ആ ആത്മാവിന് പ്രവർത്തിക്കാൻ വേണ്ട ഒരു പ്രവർത്തന മണ്ഡലം, അതാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. 3 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു, ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു, ആ ആത്മാവിന് പ്രവർത്തിക്കാൻ വേണ്ട ഒരു കർമ്മവേദി, അതാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ആരായിരിക്കും ക്ഷേത്രജ്ഞൻ? ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ഈ ശരീരത്തെ കുറിച്ച് ആർക്കാണ് അറിയാൻ സാധിക്കുന്നത്? ഭഗവാന്. പിന്നെ ആർക്കെങ്കിലും പറ്റുമോ? ആത്മാവിന് അല്ലെ? ഭഗവാൻ എങ്ങനെ അറിയാൻ പറ്റും ശരീരത്തെ കുറിച്ച്? എന്തുകൊണ്ട് ഭഗവാൻ അറിയാൻ പറ്റും? ഭഗവാൻ സർവ്വവ്യാപിയാണ്, എല്ലാം ഭഗവാൻ തന്നെയാണ്. ആത്മാവിന് എങ്ങനെ അറിയാൻ പറ്റും? ആത്മാവിന് ഭഗവാനല്ല, ആത്മാവിന് എങ്ങനെ പറ്റാ? ഭക്തിയിലൂടെ. ഭഗവാൻ പറഞ്ഞ പ്രകാരം നമ്മള് ആത്മാവിന് നാശമില്ല, ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റേ ശരീരത്തിലേക്ക് പോവില്ല. അപ്പൊ ശരീരത്തിനെ പറ്റിയിട്ട് ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ആത്മാവിനെ അറിയണല്ലോ. ഭഗവത്ഗീത കേട്ട് മനസ്സിലാക്കിയാല് അറിയുമെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. നമുക്ക് നോക്കാം. ഭഗവാൻ തന്നെയാണ് ആത്മാവ്. അങ്ങനെയായോ? ഇപ്പൊ ഭഗവാന്റെ അംശമാണ്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാൻ രണ്ടാമത് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ നമ്മുടെ ഉള്ളില് ആരൊക്കെയുണ്ട്? പരമാത്മാവുണ്ട്, ജീവാത്മാവുണ്ട് അല്ലെ. നമ്മൾ പറഞ്ഞു എന്താണ് പറയുന്നത്? ഒരു വൃക്ഷത്തിന്റെ കൊമ്പിലിരിക്കുന്ന
രണ്ട് പക്ഷികളാണ് ആര്? പരമാത്മാവും ജീവാത്മാവും. രണ്ടും നമ്മുടെ ഉള്ളിലിരിക്കുന്ന രണ്ട് പക്ഷികൾ, ഒരേ വൃക്ഷത്തിന്റെ ഒരു കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികളായിട്ട് നമുക്ക് പറയാം ആര്? ജീവാത്മാവിനെയും പരമാത്മാവിനെയും. ഈ ജീവാത്മാവായ ഇതിലേതാണ് ജീവാത്മാവ്, ഏതാണ് പരമാത്മാവ്? ഒന്ന് ഊഹിച്ചേ. ഈ രണ്ട് പക്ഷികളില് സ്ഥിരചിത്തതയോടെ ഇരിക്കുന്നതാണ് ഭഗവാൻ പരമാത്മാവ്. പറക്കാൻ ശ്രമിക്കുന്നത് ജീവാത്മാവ്. ജീവാത്മാവ്. കാരണം അപ്പൊ ജീവാത്മാവ് എന്ന് പറയുന്നത് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ ചിറകിട്ടടിച്ച് ഒച്ചയും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ആര്? ജീവാത്മാവ്. പരമാത്മാവ് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും സാക്ഷിയായിട്ടിരിക്കുകയാണ് ആര്? പരമാത്മാവ്. അത് ഒന്നും മിണ്ടാതെ സൈലന്റ് ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. പക്ഷെ ആ ജീവാത്മാവാണെങ്കിലോ ആ ഫലത്തിൽ എന്താ പറയാ, വൃക്ഷത്തിലെ ഫലങ്ങൾ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിങ്ങനെ ഒച്ചയും ബഹളം ഉണ്ടാക്കി പറന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ പരമാത്മാവ് ആ ജീവാത്മാവ് ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയാണ് ആര്? പരമാത്മാവ്. അപ്പോ നമ്മുടെ ശരീരത്തില്, നമ്മുടെ ഉള്ളില്, നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവുണ്ട്, ജീവാത്മാവുണ്ട് നമ്മുടെ ഉള്ളില്. ആ പരമാത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയാണ്. ജീവാത്മാവാണ് ഈ പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അത് നമ്മള് ആരാണ്? നമ്മള് ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മൾ 3 തരത്തില് നമ്മൾ ഈ സാക്ഷാത്കാരം നമ്മൾ സാധിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണെന്നുള്ളതും നമുക്ക് മനസ്സിലായി സാധിച്ചു. പക്ഷെ എല്ലാവർക്കും എന്ത് സാധിക്കില്ല? അതറിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതും നമുക്കറിയാം. അപ്പൊ ഇവിടെ പറയുന്നു, ഭഗവാൻ പറയാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായിട്ടുണ്ട്. ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ ജീവാത്മാവുണ്ട്. അപ്പോ ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് ആർക്കറിയാം? ജീവാത്മാവിന് അറിയാം. ആത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ആത്മാവിനെ നമുക്ക് എന്ത് പറയാം? ജീവാത്മാവിന് നമുക്ക് എന്ത് പറയാം? ക്ഷേത്രജ്ഞൻ എന്ന് പറയാം. ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് ജീവാത്മാവിന് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ജീവാത്മാവിനെ നമുക്ക് എന്ത് പറയാം? ക്ഷേത്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ പരമാത്മാവിനെ നമുക്ക് ക്ഷേത്രജ്ഞൻ എന്ന് പറയാം. കാരണം എന്തുകൊണ്ടാണ്? പരമാത്മാവിന് താൻ എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. കാരണം എല്ലാവരുടെ ശരീരത്തിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. പക്ഷെ വ്യത്യാസം, ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. പരമാത്മാവിനോ എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. അല്ലെ? എല്ലാവരുടെ ഉള്ളിൽ ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാൻ സാധിക്കും. ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച്, എല്ലാവരുടെ ശരീരത്തിലും ജീവാത്മാവുണ്ട്. എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവ് വ്യത്യസ്തനാണ്. അതുകൊണ്ട് ഓരോരുത്തർക്കും അവരുടെ ഉള്ളിലിരിക്കുന്ന ഓരോ ജീവാത്മാവിനും താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. കാരണം എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവുണ്ട്. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മദം മമ. ഹേ ഭാരതവംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. അപ്പോ ഭഗവാൻ പറയാണ് അർജുനനോട്, ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. അപ്പൊ ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ്, ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. അപ്പൊ ജ്ഞാനം എന്ന് പറയുന്നത് ശരീരത്തെ കുറിച്ചും, അത് ശരീരം എന്ന് വെച്ചാൽ ക്ഷേത്രം, ആ ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ച്. ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചാൽ ആര് വരും അതില്? ജീവാത്മാവും വരും, പരമാത്മാവും വരും. അപ്പൊ ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുമുള്ള അറിവാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പോൾ നമ്മള് ക്ഷേത്രം എന്ന് പറഞ്ഞ ശരീരത്തെയാണ് പറയുന്നത്. പിന്നെ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു കർമ്മവേദി വേണം, അതാണ് ശരീരം. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ആ ജീവാത്മാവും പരമാത്മാവും ആര് തന്നെയാണ്? ആ രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണ്. ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുമുള്ള അറിവിനെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനം എന്ന് പറയാം എന്ന് ഭഗവാൻ പറയുന്നു. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണെന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും
പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെയും കുറിച്ചും തികച്ചും അറിയാം. അപ്പൊ എല്ലാ ശരീരങ്ങളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാൻ സാധിക്കും. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും നാനാവിധത്തിലുള്ള ശരീരങ്ങളെ കുറിച്ച് അദ്ദേഹത്തിന് എന്തുണ്ട്? പൂർണ്ണമായിട്ടുള്ള അറിവ് അദ്ദേഹത്തിനുണ്ട്. ഇനി അടുത്തതിൽ പറയുന്നത്, ഇനി ആ ശരീരത്തെ കുറിച്ച് നമുക്ക് വിശദമാക്കിയിട്ട് പറഞ്ഞു തരാണ്. ആ ശരീരം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഉൾപ്പെടുന്നതാണെന്നാണ് പറയുന്നത്. മഹാഭൂത്യാനഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്ദേശസുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരാമുദാഹൃതം. അപ്പോൾ ഇവിടെ പറയുന്നു എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് ഈ ശരീരം എന്ന് പറയുന്നത്, എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് പറയാണ്. എന്തൊക്കെയാണ്? 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. പറയാം എന്തൊക്കെയാണ് ഈ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് പറയാണ്. ഈ ശരീരത്തില് ഒന്നാമതായിട്ട് 5 പഞ്ചമഹാഭൂതങ്ങളുണ്ട്. ഏതൊക്കെയാണ് പറഞ്ഞത്? പഞ്ചമഹാഭൂതങ്ങളുണ്ട്. 24 ഘടകങ്ങൾ. ഈ 24 ഘടകങ്ങൾ ചേർന്നതാണ് എന്ത്? അല്ലെങ്കിൽ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് ഈ ശരീരം അല്ലെങ്കിൽ ക്ഷേത്രം എന്ന് പറയുന്നത്. അത് എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഏതൊക്കെയാണ്? ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങൾ. ഈ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ. അപ്പൊ ഒന്ന് ഫസ്റ്റ് പറയണത് എന്താണ്? പഞ്ചമഹാഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അപ്പൊ പഞ്ചമഹാഭൂതങ്ങൾ 5 എണ്ണം വന്നു. പിന്നെ വന്നിട്ട് ഏതാണ് പറഞ്ഞ? പിന്നത്തെ പാരഗ്രാഫിൽ നോക്കാം. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങൾ. ആ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ജ്ഞാനേന്ദ്രിയങ്ങള്. പിന്നെ അടുത്തതായിട്ട് ശബ്ദം, കാല്, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം, കർമ്മേന്ദ്രിയങ്ങൾ. അപ്പോൾ ഇവിടെ നമ്മള് പഞ്ചമഹാഭൂതങ്ങൾ 5 എണ്ണം കണ്ടു, ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം കണ്ടു, കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം കണ്ടു. അപ്പൊ 15 എണ്ണായി അല്ലേ? പിന്നെ ലാസ്റ്റത്തില് ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം, ഗന്ധം, രൂപം, സ്പർശം, രസം, ശബ്ദം. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. അപ്പൊ എത്ര എണ്ണായി? 20 എണ്ണായി. ഇപ്പൊ ഏതൊക്കെ വന്നു? പഞ്ചമഹാഭൂതങ്ങൾ 5 എണ്ണം വന്നു, ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം വന്നു, കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം വന്നു, ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം വന്നു. മനസ്സിലായോ? അപ്പൊ 20 എണ്ണായി. ഇനി 4 എണ്ണം കൂടി ഉണ്ടല്ലോ. പിന്നെ വന്നിട്ട് ഏതാ വന്നിട്ടുള്ളത്? നമ്മളെ മിഥ്യാഹങ്കാരം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അതായത് മിഥ്യാഹങ്കാരം, ബുദ്ധി, ത്രിഗുണങ്ങൾ. അതാണ്. പിന്നെ മിഥ്യാഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ. അതാണ് ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 3 എണ്ണം കൂടി കിട്ടി. മിഥ്യാഹങ്കാരം വന്നു, ബുദ്ധി വന്നു, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ വന്നു. പിന്നെ ലാസ്റ്റത്തില് ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. അപ്പൊ മനസ്സും ഒരെണ്ണം വന്നു. അപ്പൊ എങ്ങനെ വന്നു? 24 എണ്ണായി. ഏതൊക്കെയാണ് വന്നപ്പോ? പഞ്ചമഹാഭൂതങ്ങള്, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ പറഞ്ഞ പഞ്ചമഹാഭൂതങ്ങൾ 5 എണ്ണായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ജ്ഞാനേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം. അപ്പൊ 10 എണ്ണായി. പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ, ശബ്ദം, കാല്, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം. അപ്പൊ 5 എണ്ണം, 15 എണ്ണായി. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം 5 എണ്ണം. അപ്പൊ 20 എണ്ണായി. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ 24 എണ്ണം. ഈ 24 ഘടകങ്ങളുടെ സമൂഹത്തിന് അല്ലെങ്കിൽ 24 ഘടകങ്ങളാണ് എന്തില്? കർമ്മക്ഷേത്രം അല്ലെങ്കിൽ ശരീരമായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ശരീരം എന്ന് പറയുന്നത് 6 വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളതാണ് എന്ത്? നമ്മുടെ ശരീരം. എന്തൊക്കെയാണ്? ജനനം സംഭവിക്കുന്നു, വളർച്ച സംഭവിക്കുന്നു, സ്ഥിതി നിലനിൽക്കുന്നു, പ്രത്യുൽപാദനം ചെയ്യുന്നു, ക്ഷയം സംഭവിക്കുന്നു, മരണം സംഭവിക്കുന്നു. അപ്പോൾ ഈ 6 തരത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് എന്ത്? നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ശരീരത്തിന്റെ 24 ഘടകങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഈ പറഞ്ഞ 24 മനസ്സിലായത്? 24 ഘടകങ്ങള്, പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ വന്നിട്ട് കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ.
ഇനി അടുത്തത്, ഇനി എന്താണ് ജ്ഞാനം എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലാത്തത് മുഴുവൻ അജ്ഞാനമാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. എന്തൊക്കെയാണ് പറയണത്? അമാനിത്തമതം പീത്വ അഹിംസ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മാവി നിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖ ദോഷാനുദർശനം അസക്തിരനഭിഷ്വങ്ക പുത്രദ്വാരാ ഗൃഹാദിഷു നിത്യം ച സമചിത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യാഭിചാരിണി വിവിക്ത ദേശസേവിത്വം അരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യഥോന്യത. ഇവിടെ എന്താണ് ജ്ഞാനം എന്ന് ഭഗവാൻ പറയാണ്. എന്താണ് ജ്ഞാനം? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, സംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കുക എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇതല്ലാതെ ഉള്ളതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇപ്പൊ ഭഗവാൻ പറയുന്നു ജ്ഞാനം എന്ന് പറഞ്ഞ എന്തൊക്കെയാണ്? ഒന്ന് വിനയം, നമുക്ക് എന്തുണ്ടാവണം? വിനയം ഉണ്ടായിരിക്കണം. പിന്നെ വന്നിട്ട് ഗർവ് ഉണ്ടാവാൻ പാടില്ല, നമുക്ക് ഗർവ്, അഹങ്കാരം അല്ലെ, അഹംഭാവം അതില്ലാതിരിക്കുക. അഹിംസ, പിന്നെ ക്ഷമ ഉണ്ടാവുക, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം ഉണ്ടാവുക, ശുചിത്വം വേണം. പിന്നെ സ്ഥൈര്യം, സ്ഥൈര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരനിശ്ചയം, നമുക്കൊരു കാര്യത്തില് എന്ത് വേണം? ആ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം, നമ്മളൊരു മുന്നേറാനായിട്ടുള്ള ദൃഢനിശ്ചയം ഉണ്ടാവുക. ആത്മസംയമനം പാലിക്കാൻ സാധിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളില് അനാസക്തരായിരിക്കുക, ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാതിരിക്കുക. മിഥ്യാഹങ്കാരം ഇല്ലാതിരിക്കുക, എല്ലാ തെറ്റായിട്ടുള്ള ഒരു മിഥ്യാഹങ്കാരം എന്ന് വെച്ചാൽ ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് അഹങ്കരിക്കുക, അതില്ലാതിരിക്കുക. ജനന മരണം, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. ജനന മരണങ്ങൾ ഉണ്ടാകും, വാർദ്ധക്യം വരും, രോഗം വരും, ഇത്തരത്തിൽ നമ്മളെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ബോധം നമുക്ക് ഉണ്ടാവാം. വൈരാഗ്യം, വൈരാഗ്യം എന്ന് വെച്ചാല് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് വിരക്തി ഉണ്ടാവുക, ഭൗതികമായ വസ്തുക്കളോടുള്ള വിരക്തി. പിന്നെ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവ എന്നുള്ള മുക്തി. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവ എന്നുള്ള മുക്തി എന്ന് പറയുന്നത് വീട് ഉപേക്ഷിക്കണം എന്നല്ല പറയുന്നത്. നമുക്ക് എന്തുണ്ടാവും? അല്ല, അവരോട് സ്നേഹം ഉണ്ടാവും, പക്ഷെ അതിനോട് എന്ത് പാടില്ല? അമിതമായിട്ടുള്ളൊരു അറ്റാച്ച്മെന്റ് പാടില്ല. നമ്മളെല്ലാം നമ്മൾ ചെയ്യേണ്ടതാണ്, നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്, പക്ഷെ ആ ഒരു മമത കൂടുതൽ നമുക്ക് എന്ത് പാടില്ല? അറ്റാച്ച്മെന്റ്, എന്റെ എന്നുള്ള ഒരു പാടില്ല. പിന്നെ വന്നിട്ട് സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരുപോലെ കാണാൻ. എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഭഗവാനിലെ സ്ഥിരമായ നിഷ്കളങ്കമായ ഭക്തി. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, അതായത് ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് മാറ്റി നമുക്ക് ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനായിട്ട്, അതായത് ഭക്തിക്ക് അനുകൂലമായ രീതിയിൽ പ്രവർത്തിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ വന്നിട്ട് ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തിക്ക് അനുകൂലമായ രീതിയിൽ നമ്മൾ കൂടുതൽ ഭഗവാനെ നമുക്ക് ഏകാഗ്രമായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ സാധിക്കുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാനായിട്ട് ഉള്ള ആഗ്രഹം. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക, അതാണ് ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടില്ലാതിരിക്കുക. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുക. തത്വചിന്തയിലൂടെ ആ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കുക, ആ പരമസത്യത്തെക്കുറിച്ച് അന്വേഷിക്കുക. ഇതെല്ലാം എന്താണ്? ജ്ഞാനമാണ്. ഇതല്ലാത്തതെല്ലാം എന്താണ്? അജ്ഞാനമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ജ്ഞാനത്തിൽ വരും, ഇതല്ലാത്തത് മുഴുവൻ അജ്ഞാനമാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങളാണ് പറഞ്ഞത്. നമുക്ക് എന്താ സംഭവിക്കുന്ന? ജന്മ മൃത്യു ജരാവ്യാധി, ഇത് നമ്മുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളാണ്. നമ്മുടെ ശരീരം ഈ ജന്മ മൃത്യു ജരാവ്യാധികളിലൂടെ കടന്നു പോകുന്നതാണ്. നമ്മൾ ജനിക്കുന്നുണ്ട്, നമുക്ക് മരണം സംഭവിക്കുന്നുണ്ട്, നമ്മൾ അനുഭവിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ക്ലേശങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ജരാനരകൾ ബാധിക്കുന്നു, പിന്നെന്ത് സംഭവിക്കുന്നു? നമുക്ക് അസുഖങ്ങൾ വരുന്നില്ല. ഇതൊക്കെ നമ്മൾക്ക് സംഭവിക്കുന്നതാണ്. ജന്മ മൃത്യു ജരാവ്യാധികളിലൂടെ, ഈ ക്ലേശങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നതാണ് ജന്മ മൃത്യു ജരാവ്യാധി.
ഇതിനൊരാൾക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല, മാറ്റാനായിട്ട് നമുക്ക് സാധിക്കില്ല. ജന്മമൃത്യു ജരാവ്യാധി ഭൗതിക ലോകത്തില് നമ്മൾ ജീവിക്കുന്നിടത്തോളം നമ്മൾ ഇത് അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഇത് നമുക്ക് എന്തോരം സാമ്പത്തികമായിട്ട്, അതായത് പൈസ കൊണ്ട് ഇതിനെ തടയാനോ നമുക്ക് എന്തുകൊണ്ടും നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. എന്ത് ജനിച്ചാൽ നമ്മൾ മരിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്ത് സംഭവിക്കും, ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജരാനരകൾ ബാധിക്കും, അസുഖങ്ങൾ ബാധിക്കും. ഇതിനൊന്നും മാറ്റാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ നമ്മള് നല്ലൊരു പ്രായത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ നല്ല കാണാനായിട്ട് നമ്മുടെ ശരീരത്തിന് നല്ല പുഷ്ടി ഉണ്ടാവും, നല്ല ഭംഗി ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. ജരാനരകൾ ബാധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും, മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് എന്ത്, ശൗചം എന്ന് പറയുന്നത്. ശൗചം 2 തരത്തിലുണ്ട്, ബാഹ്യമായിട്ടുള്ളതും ആഭ്യന്തരമായിട്ടുള്ളതും. ബാഹ്യ ശൗചം നമുക്ക് എങ്ങനെ ചെയ്യാം, കുളിച്ചുകൊണ്ട് നമ്മൾ വൃത്തിയായിട്ട് കുളിച്ച് നമ്മുടെ ശരീരം സൂക്ഷിച്ചു വെക്കുക, ശുചിത്വമായിട്ട് കൊണ്ട് നടക്കുക. അതാണ് ബാഹ്യ ശൗചം എന്ന് പറയുന്നത്. ആന്തരമായ ശൗചം എന്ന് പറയുന്നത് നിരന്തരം കൃഷ്ണസ്മരണയും ഭഗവാന്റെ നാമജപം. നിരന്തരം ഭഗവാനെ സ്മരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപാണ് എന്ത് പറയുന്നത്, ആന്തരികമായിട്ടുള്ള ശൗചം എന്നതുകൊണ്ട് പറയുന്നത്. അങ്ങനെ ചെയ്താൽ എന്താ ഗുണം, മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ സാധിക്കും. അപ്പൊ മുൻജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ പൊടിപടലങ്ങൾ ഇല്ലാതാക്കാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കും, ഈ നാമജപം കൊണ്ട്. അപ്പൊ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞാൽ നമ്മൾ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലങ്ങളെ അതിനെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് എന്തുകൊണ്ട് സാധിക്കും, നാമജപം കൊണ്ട് സാധിക്കും. അപ്പൊ അത്ര വിശേഷപ്പെട്ടതാണ് എന്ത്, ഭഗവാന്റെ നാമജപം എന്ന് പറയുന്നത്. നാമം ജപിച്ച നമ്മുടെ തലവര വരെ മാറ്റാനായിട്ട് സാധിക്കും. കാരണം നമ്മളിപ്പോ ഒരു ആ ജാതകം എടുത്തു കഴിഞ്ഞാൽ ആ ജാതകം എഴുതുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്, നമ്മൾ ജനിച്ചപ്പോ തന്നെ നമുക്ക് ജാതകം എഴുതും അല്ലെ, പൂർവ്വജന്മത്തിലുള്ള അതിന്റെയും കൂടി അടിസ്ഥാനത്തിലാണ് വരുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ എന്ത് മാറാണ്, നമ്മുടെ ആ ഒരു സംഭവം തന്നെ മാറിപ്പോകാണ്. അപ്പൊ അത്രയും പ്രാധാന്യം നമുക്ക് എന്തിനുണ്ട്, നാമജപത്തിനുണ്ട്. സർവേന്ദ്രിയാഗുണാഭാസം സർവേന്ദ്രിയാവിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം എവിടെ നിന്നാണ്, ഭഗവാനിൽ നിന്നാണ്. ഭഗവാനാണ് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല, ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെ നിലനിർത്തി പോരുന്നത് ഭഗവാനാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്, അനാസക്തനാണ്. എല്ലാവരെയും നിലനിർത്തുന്നത് ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഒരാളോടും എന്തില്ല, ആസക്തിയില്ല. മാത്രമല്ല ഭഗവാനാണ് ത്രിഗുണങ്ങളുടെ നാഥൻ. പക്ഷെ എങ്ങനെയാണ്, ഈ ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. ത്രിഗുണങ്ങളുടെ നാഥനാണ്, പക്ഷെ ഗുണങ്ങൾക്ക് അതീതനുമാണ് ഭഗവാൻ എന്ന് പറയാം. അപ്പോൾ ഭഗവാൻ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. അതുപോലെ പക്ഷെ ഭഗവാൻ എന്തില്ല, ഇന്ദ്രിയങ്ങളില്ല. എല്ലാ ജീവജാലങ്ങളെ നിലനിർത്തി പോരുന്നതും ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഒന്നിനോടും എന്തില്ല, ആസക്തിയില്ല, അനാസക്തനാണ്. ഗുണങ്ങളുടെ യജമാനനാണ് ഭഗവാൻ. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്, ഗുണങ്ങൾക്ക് അതീതനുമാണ് ഭഗവാൻ. ജ്യോതിഷാമപി തജ്ജ്യോതി തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം കൃതി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ ഭഗവാനാണ് എന്ത്, സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് ഭഗവാനാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും ആരാണ്, ഭഗവാൻ തന്നെ. അപ്പൊ എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ്, എല്ലാത്തിന്റെ പ്രകാശത്തിന്റെ സ്രോതസ് ഭഗവാനിൽ നിന്നാണ്. ആ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നത് ആരാണ്, ഭഗവാൻ തന്നെ. അവ്യക്തമായിട്ടുള്ളതും ഭഗവാൻ തന്നെ. അറിയേണ്ടതും ആരെ കുറിച്ചാണ്, ഭഗവാനെ കുറിച്ച്. അറിവിന്റെ ലക്ഷ്യവും ആരാണ്, ഭഗവാനാണ്. എല്ലാ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആര് തന്നെയാണ്, ആ പരമപുരുഷനായ ഭഗവാൻ തന്നെയാണ്. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഘസ്യ സത് അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയാൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയില് ജീവാത്മാവ് എന്താ സംഭവിക്കുന്നത്, ഈ ജീവാത്മാവിന് പ്രകൃതിയുടെ
ഗുണങ്ങള്, പ്രകൃതിയുടെ ആ ഗുണങ്ങളെ അനുഭവിച്ചു കൊണ്ടുള്ള ഒരു ജീവിത രീതിയാണ് ആര് കൈക്കൊള്ളേണ്ടി വരുന്നത്? ജീവാത്മാവ് കൈക്കൊള്ളേണ്ടി വരുന്നത്. അങ്ങനെ ഭൗതിക പ്രകൃതിയുടെ സമ്പർക്കം കൊണ്ട് നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ആർക്ക് പിറവിയെടുക്കേണ്ടതായിട്ട് വരും? ഈ ജീവാത്മാവിനെ പിറവിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അത് നാനാ യോനികളിലെ പിറവിയെടുക്കുക. അപ്പോൾ നമുക്കറിയാം 84 ലക്ഷം ജീവഗണങ്ങളില് ഏതില് വേണമെങ്കിലും വന്ന് ആര് ജന്മം എടുക്കാം? ജീവാത്മാവിന്റെ ശരീരം സ്വീകരിക്കാൻ സാധിക്കും. മനുഷ്യനാകാം, മൃഗമാകാം, പക്ഷികളാകാം, ജലത്തിൽ ജീവിക്കുന്നതാകാം, കരയിൽ ജീവിക്കുന്നതാകാം, അങ്ങനെ ഏതിൽ വേണമെങ്കിലും വന്ന് ആര് പിറവിയെടുക്കും? ജീവാത്മാവ് പിറവിയെടുക്കാം. അത് ഒരു മനുഷ്യൻ തന്നെ, മനുഷ്യജന്മം കൊണ്ടൊരു മനുഷ്യൻ തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്കനുസരിച്ചാണ് നമ്മുടെ അടുത്ത ജന്മത്തിലെ ശരീരം തീരുമാനിക്കപ്പെടുന്നത്. ഒരു മൃഗമായിട്ട് ജീവിക്കുന്ന ഒരു മൃഗമായിട്ട് ഒരു മൃഗത്തിന്റെ ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവിന് അടുത്ത ജന്മം എന്ത് കിട്ടാം? ഒരു മനുഷ്യ ശരീരം കിട്ടാം. ഒരു മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികൾക്കനുസരിച്ച് അതിന് ആരായിട്ടും ജന്മമെടുക്കാം? ഒരു മൃഗമായിട്ടും ജന്മമെടുക്കാനായിട്ട് സാധിക്കും. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകാം, ചിലപ്പോൾ മനുഷ്യനാകാം, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു വരാം. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവാത്മാവ് കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നതാണ് സത്യം. അപ്പൊ ഈ ഗുണങ്ങളുടെ അടിസ്ഥാനമാണ് അതിന്റെ സത്യം. പക്ഷെ അത് ജീവാത്മാവ് വിചാരിക്കുന്നു താനാണ് എല്ലാറ്റിനും കാരണമെന്ന്, തനിക്കാണ് എല്ലാത്തിന്റെ ആധിപത്യം തന്നെയാണെന്ന് ജീവാത്മാവ് കരുതുന്നു. അപ്പോൾ ഈ ഭൗതിക തൃഷ്ണയുടെ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന ആഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവാത്മാവ് ചിലപ്പോൾ ആരാകാം? ദേവനായിട്ട് ജന്മമെടുക്കാം, അല്ലെങ്കിൽ മനുഷ്യനാകാം, ചിലപ്പോൾ വന്യമൃഗമാകാം, പക്ഷിയാകാം, പുഴുവാകാം, ജലജന്തുവാകാം, പുണ്യാത്മാവാകാം, മൂട്ടയായിട്ട് പോലും പിറക്കാം. നമ്മുടെ പ്രവർത്തികൾക്കനുസരിച്ചാണ് ഇതൊക്കെ വരുന്നത്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ എല്ലാറ്റിന്റെയും ആധിപത്യം ആർക്കാണെന്നാണ് വിചാരിക്കുന്നത്? ജീവാത്മാവ് വിചാരിക്കാണ് തനിക്കാണ്. പക്ഷെ ഇത് ശരിക്കും എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ത്രിഗുണങ്ങളുടെ സ്വാധീനമാണ് ഇത് സംഭവിക്കുന്നത്. ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവദാ വർത്തമാനോപി നസ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പോൾ പ്രകൃതിയെ കുറിച്ച് മനസ്സിലാക്കുക, ഭൗതിക പ്രകൃതിയെ കുറിച്ചറിയാം, ജീവാത്മാവിനെ കുറിച്ചറിയാം, ത്രിഗുണങ്ങളെ കുറിച്ചറിയാം, ഇതിന്റെ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചറിയാം. അപ്പൊ ഈ ഭൗതിക പ്രകൃതി, പിന്നെ അതുപോലെ തന്നെ ജീവാത്മാവ്, പ്രകൃതിയുടെ ഗുണങ്ങളായിട്ടുള്ള സത്ത് രജോ തമോ ഗുണങ്ങള്, ഇതിന്റെ ബന്ധത്തെ കുറിച്ച് മനസ്സിലാകുന്നവർക്ക്, ശരിക്കും മനസ്സിലാക്കിയവർക്ക് നിശ്ചയമായിട്ടും അവർക്ക് എന്ത് ലഭിക്കും? മോക്ഷം ലഭിക്കും. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ശരി, അവർക്ക് എന്താണ്? വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. എന്തിനെ കുറിച്ചറിയണം? പ്രകൃതിയെ കുറിച്ചറിയണം, ജീവാത്മാവിനെ കുറിച്ചറിയണം, ഈ പ്രകൃതിയിലെ ആ ഗുണങ്ങളുടെ ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുക. അങ്ങനെ അറിയുന്നവർക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പ്രകൃതൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി സദാത്മാന അകർത്താരം സ പശ്യതി. പ്രകൃതി, ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ആരാണെന്ന് മനസ്സിലാക്കുക? ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ്. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ജീവാത്മാവ് എങ്ങനെയാണ്? പരമാത്മാവിനെ പോലെ തന്നെ സച്ചിദാനന്ദനാണ് ശരിക്കും ജീവാത്മാവ്. പക്ഷെ ഈ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ആരെ സ്വാധീനിക്കുകയാണ്? ഈ ജീവാത്മാവിനെ സ്വാധീനിക്കുകയാണ്. അപ്പോൾ ഈ ജീവാത്മാവിന്റെ ഈ പ്രകൃതി സൃഷ്ടമായ ശരീരം എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്ന് ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ജ്ഞാനം നേടിയ വ്യക്തിക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഈ പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള പ്രകൃതി ഗുണങ്ങളാണ് എല്ലാതും ചെയ്യുന്നത്. ആത്മാവൊന്നും ചെയ്യുന്നില്ല. ശരിക്കും ആത്മാവല്ല ചെയ്യുന്നത്. ഈ പ്രവർത്തിക്കുന്നത് മുഴുവൻ എങ്ങനെയാണ്? ഈ പ്രകൃതിയുടെ സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിൽ ശരീരമാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതാണെന്ത്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവനെന്ന് മനസ്സിലാക്കാം. ആത്മാവല്ല ചെയ്യുന്നത്, പ്രകൃതി ഗുണങ്ങൾക്ക് അനുസൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകാമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം വരുത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിലിരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ ഓരോ ശരീരത്തിനും അവബോധം നൽകുന്നത് ആരാണ്? ജീവാത്മാവാണ്. എപ്രകാരമാണോ സൂര്യൻ ഈ പ്രപഞ്ചം മുഴുവൻ വെളിച്ചം പരത്തുന്നത്, അതേപോലെ ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കാണ് ചെയ്യുന്നത്. അപ്പൊ ജീവാത്മാവാണ് ഈ ശരീരത്തിന് എന്ത് കൊടുക്കുന്നത്? അവബോധം കൊടുക്കുന്നത്. നമുക്കറിയാം, ആത്മാവില്ലെങ്കിൽ ആ ശരീരത്തിന് എന്തില്ല? അവബോധമില്ല, പ്രജ്ഞ ഇല്ല, നശിച്ചുപോയി ഇല്ല. പിന്നെ ആ എപ്രകാരമാണ് സൂര്യൻ ഈ വിശ്വത്തിലെങ്ങും പ്രകാശം പരത്തുന്നത്, വെളിച്ചം പരത്തുന്നത്, അതേപോലെ ജീവാത്മാവ് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ആ അവബോധം നല്ലതാകാം, ചീത്തയാകാം. അവബോധം കൊണ്ടാണ് ആ അവബോധം അതിനെ പ്രകാശമാനമാക്കാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ അവബോധത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെ കയ്യിൽ ഒരു കള്ളന്റെ കയ്യിൽ ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാൽ ആ കള്ളൻ അത് എന്തിനുപയോഗിക്കും? മറ്റുള്ളവരെ ജീവൻ എടുക്കാനായിട്ട് അത് ഉപയോഗിക്കും. പക്ഷെ നേരെ മറിച്ച് ഒരു ഡോക്ടറുടെ കയ്യിലാണ് ആ കത്തി കിട്ടുന്നതെങ്കിലോ ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മുടെ അവബോധം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മളെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ, ഇതൊക്കെ ബന്ധപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എപ്രകാരമാണ് നമ്മളെ ഇത് സ്വാധീനിക്കുന്നത്, ഗുണങ്ങൾ സ്വാധീനിക്കുന്നത്, അതിനനുസരിച്ചാണ് ഇതെല്ലാതും വരുന്നത്. ഗുണങ്ങളുടെ സ്വാധീനമാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനുമുള്ള കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ച് അറിയാം. ശരീരം എന്ന് പറഞ്ഞാല് ക്ഷേത്രത്തെ കുറിച്ച് അറിയണം. ക്ഷേത്രത്തെ അറിയുന്നവനാരാണ്? ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയണം. ഇത് തമ്മിലുള്ള വ്യത്യാസം ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാൻ സാധിക്കാം. ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാൻ സാധിക്കുക. ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ അതെന്താണെന്ന് അറിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്താണ് അറിയേണ്ടത്? ഈ പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയാണ് നമുക്ക് അറിയേണ്ടത്. ഈ മൂന്ന് പ്രകൃതിയുടെ ബന്ധനം, ഭൗതിക പ്രകൃതിയുടെ ഈ മൂന്ന് ഗുണങ്ങൾ, അതാണ് നമുക്ക് ബന്ധനം ഉണ്ടാക്കുന്നത്. ഈ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ, ഇതും അറിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ഒന്ന് നമുക്ക് ക്ഷേത്രത്തെ കുറിച്ച് അറിയണം, നമ്മുടെ ശരീരത്തെ കുറിച്ച് അറിയണം, ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയണം. ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചാൽ ആരാണ്? ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഈ രണ്ടുപേരെ കുറിച്ച് നമുക്കറിയണം. പിന്നെ അത് കൂടാതെ ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ, അതും അറിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരുപ്രമാനന്ദേ, ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് നമുക്ക് ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് എന്താണ്? നമുക്ക് അറിയേണ്ടത് എന്താണ്? ഈ പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന്, മൂന്ന് ഗുണങ്ങളിൽ നിന്ന് മോചനം നേടാനുള്ള പ്രക്രിയ, അതാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് അറിയേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമുക്ക്